ആലപ്പുഴയിൽ നാളെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ്. സുധേഷ് ഗോപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുധേഷ്, നാളെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ്. അതോടൊപ്പം കസ്റ്റഡിയിലായ പോപ്പുലർ ഫ്രണ്ട് പ്രതികളെക്കുറിച്ച് പ്രതികരിക്കാൻ ഐ ജി തയ്യാറായിട്ടില്ല. കൃത്യമായി ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തവരും പങ്കെടുത്തവരുമാണ് ഇതിൽ കസ്റ്റഡിയിലായിട്ടുള്ളത് എന്നുള്ള കാര്യകാരണങ്ങൾ ഇനി മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് വിശദാംശങ്ങൾ രോഹിണി? സുധേഷ് കേൾക്കുന്നുണ്ട്, തുടരാം. രോഹിണി, പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കില്ല എന്ന് ഇപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കും. സംസ്കാര ചടങ്ങ് അതുകൊണ്ട് നാളെ മാത്രമേ നടക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ എല്ലാ ക്രമീകരണങ്ങളോടും കൂടി ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരും ബന്ധുക്കളും എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ വൈകുന്നത് വരെയും ഈ ഒരു കാര്യം അറിയിച്ചിരുന്നില്ല. എന്നാൽ വല്ലാതെ സമയം വൈകിക്കുന്നതിൽ ഇടയ്ക്കിടെ തിരക്കുന്നുണ്ടായിരുന്നെങ്കിലും നടക്കും എന്ന് ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും എന്നൊരു ഉത്തരമായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ 4 മണിക്ക് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായതിനു ശേഷവും പോസ്റ്റ്മോർട്ടം വൈകിയപ്പോൾ പലവട്ടം ചോദിച്ചതിനു ശേഷമാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. ഇപ്പം സുരേന്ദ്രനും ബി ജെ പി നേതാവ് കൃഷ്ണദാസും ഇവിടെ ശ്രീജിത്ത് രഞ്ജിത് ശ്രീനിവാസിന്റെ മൃതദേഹം കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ മോർച്ചറിയിൽ മൃതദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഇവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇതിലുണ്ടാകും. കാരണം പോലീസ് ബോധപൂർവം, പോലീസും സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടിയിൽ മൂലം തന്നെ വിചാരിക്കേണ്ടി വരും, ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം വൈകിച്ചുകൊണ്ട് സംസ്കാര ചടങ്ങ് പോലും നടത്താൻ ഇന്ന് അവസരം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ രഞ്ജിത് ശ്രീനിവാസിന്റെ മൃതദേഹത്തോട് പോലും കാണിച്ചൊരു അനീതിയായാണ് ഒരു സമൂഹവും ബി ജെ പി പ്രവർത്തകരും ബന്ധുക്കളും എല്ലാം തന്നെ കാണുന്നത്. വേദനയേറ്റ ശരീരം രാവിലെ മുതൽ ഇവിടെ മോർച്ചറിയിലുണ്ട്. അതിന്റെ ഉച്ചവരെയും കൊറോണ പരിശോധനാ ഫലം വൈകുന്നതിന്റെ പേരിൽ വൈകിച്ചു. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികൾ വൈകിയിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷവും പോസ്റ്റ്മോർട്ടം നടത്താതെ വൈകിട്ട് അവസാനം 6 മണിക്ക് ശേഷമാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കില്ല എന്ന് അറിയിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു നിഷേധം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് മൊത്തത്തിൽ തന്നെ ഒരു പ്രകോപനം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനു കൂടി വഴിവെക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ എന്ന് തന്നെ വേണം പറയാൻ. അത്തരത്തിലുള്ള ഒരു പ്രകടനമോ പ്രതിഷേധമോ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ഇപ്പോൾ നിരോധനാജ്ഞയാണ്. അതും ഒരു പിന്നീടുണ്ടാകുന്ന ഒരു സംഘർഷങ്ങൾക്ക് പോലും കാരണം ബി ജെ പി എന്ന് വരുത്തി തീർക്കാനും സാധിക്കും. അത്തരം രാഷ്ട്രീയമായ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നു. എന്തെന്നായാലും പ്രവർത്തകർ പ്രകോപിതരാകരുത് എന്ന നിർദ്ദേശമാണ് ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരോട് മുതിർന്ന നേതാക്കളെല്ലാം തന്നെ നൽകിയിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ മറ്റേ അക്രമത്തിലേക്കോ പ്രതിഷേധത്തിലേക്കോ കൂടുതൽ പോകുന്നില്ല. എന്നാൽ തന്നെ വലിയ അനർഷം മാനസികമായി എല്ലാവരിലും ഉണ്ടാക്കി, വലിയ വേദന ഉണ്ടാക്കി. കാരണം പോലീസിന്റെ വീഴ്ചയിൽ സംഭവിച്ച ഒരു മരണം, അതിനുശേഷം ആ മൃതദേഹത്തോട് പോലും അനീതി കാട്ടുന്ന ഒരു സമീപനം, അതുതന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇന്ന് നിശ്ചയിച്ച പോലെ തന്നെ ബാർ അസോസിയേഷൻ പ്രദർശനത്തിന് എത്തി, അതിനുശേഷം ആലപ്പുഴയിലെ വീട്ടിലെത്തിച്ച ശേഷം ആറാട്ടുപുഴ വലിയ രീതിയിൽ കുടുംബ വീട്ടിൽ സംസ്കാര ചടങ്ങൾ നടത്താനുള്ള ഒരു ആലോചനയാണ് ഇപ്പോഴും ബന്ധുക്കൾക്കും ബി ജെ പി പ്രവർത്തകർക്കും എല്ലാം ഉള്ളത്. രോഹിണി, സുധീഷ്, പോസ്റ്റ്മോർട്ടം വൈകുന്നതിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ നാളെ മാത്രമേ പോസ്റ്റ്മോർട്ടം ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണവും വന്നിരിക്കുകയാണ്. വളരെ വൈകാരികമായി തന്നെ ബി ജെ പി പ്രവർത്തകർ ഇതിനെ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഏറെ നേരമായി അവർ മെഡിക്കൽ കോളേജിന് മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. വൈകുന്നതിലും ഇവർക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. എന്തായാലും നാളെയാണ് നടക്കുന്നത് എന്നറിയുമ്പോൾ സ്വാഭാവികമായ ഒരു വൈകാരിക പ്രതികരണം ഉണ്ടാകും. ബി ജെ പി ഉന്നത നേതാക്കളടക്കം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ കേന്ദ്രൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നൊരു ഔദ്യോഗികമായൊരു മറുപടി, ഇതിനെതിരെ ബി ജെ പിയുടെ ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുമെന്നാണോ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്? അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ മൃതദേഹം സന്ദർശിച്ച ശേഷം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ബി ജെ പിയുടെ ആലപ്പുഴ ജില്ലയിലെ നേതാക്കളുമായും മറ്റു ഉയർന്ന ആർ എസ് എസ് പ്രവർത്തകരും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. സുദർശൻ ജി അടക്കമുള്ളവരുണ്ട്. അവരുമായി എല്ലാം ആലോചിച്ച് ഒരു വ്യക്തമായ പ്രതികരണം ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ഉണ്ടാകും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ കാണും. ഇപ്പോൾ അവർ മോർച്ചറിയിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയാൽ ആ ഒരു പ്രതികരണം തേടാൻ മാധ്യമ പ്രവർത്തകരും കാത്തു നിൽക്കുകയാണ്. എന്തുതന്നെയായാലും ഏതൊരു രീതിയിൽ ചിന്തിച്ചാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമായ ഒരു സമീപനമായിരുന്നു മൊത്തത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. ആ ഒരു സമീപനം അത് വലിയ രീതിയിലുള്ള ഒരു പ്രകോപനത്തിലേക്ക് പോകാതിരിക്കാൻ, ഒരു അക്രമത്തിലേക്കോ ഇല്ലോ അക്രമം ഉണ്ടാകുന്ന ഒരു പ്രതിഷേധത്തിലേക്കോ പോകാതിരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരെല്ലാം തന്നെ. എന്തു തന്നെയായാലും രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ ആ കുറ്റവാളികളെ കണ്ടെത്തുന്നതിൽ പോലും കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതി ലഭിക്കില്ല എന്ന സൂചന കൂടിയാണ് ഈ ഒരു ഇടപെടലിൽ നമുക്ക് ലഭിക്കുന്നത്. അത്തരത്തിൽ കൃത്യമായ ഒരു അന്വേഷണം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പ്രതീക്ഷിക്കാനും സാധിക്കുന്നില്ല. എന്തായാലും 11 പേരെയാണ് ഇന്ന് രാവിലെ കസ്റ്റഡിയിലെടുത്തത്.
അല്ലവർ കൊലപാതകവുമായി നേരിട്ട് ബന്ധപ്പെട്ടവർ അല്ല എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. 12 പേർ കൊലപാതകത്തിൽ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നതായി CCTV ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് വ്യക്തമാക്കിയിരുന്നു. 6 ബൈക്കുകളിലായി 12 പേരാണ് കൊല നടത്തിയത്. അവർക്ക് ആയുധം എത്തിച്ച് നൽകിയ ആംബുലൻസും കണ്ടെടുത്തിരുന്നു. ആംബുലൻസിലുള്ളവർ പിടിയിലായിട്ടുണ്ട്. എന്നാൽ അവർ ആയുധം എത്തിച്ച് നൽകിയവരാകാനാണ് സാധ്യതയെന്നാണ് നിഗമനം. കാരണം കൊലപാതകം നടത്തിയവർ പിന്നീട് ആ പ്രദേശത്ത് തന്നെ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. അത് ഒരു പൊതു ധാരണ അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ പ്രതികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവർ അതിന് പുറമേ തന്നെ കൂടാരവേദനയിൽ പങ്കെടുത്തവർ രഞ്ജിത് ശ്രീനിവാസന്റെ നീക്കങ്ങളും മറ്റും കൊലപാതകികൾക്ക് ചോർത്തിക്കൊടുത്ത ചില പ്രതികൾ, ഇവരെ എല്ലാം കണ്ടെത്തുന്നതിന് പോലീസിന്റെ കൃത്യമായ അന്വേഷണം നടക്കണം. അതിൽ രാഷ്ട്രീയ ഇടപെടലുകളെല്ലാം മാറ്റിവെച്ച് സ്വതന്ത്രമായ പോലീസിനെ അന്വേഷണത്തിന് നിയോഗിച്ചെങ്കിൽ മാത്രമേ അത്തരമൊരു കുറ്റവാളികളെ കണ്ടെത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. അത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. ശരി സുധീഷ്. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ വെട്ടിക്കൊലപ്പെടുത്തിയ BJP നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ പോസ്റ്റ്മോർട്ടം നാളെ ഉണ്ടാകുകയുള്ളൂ എന്നാണ് അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹം. പുലർച്ചെ വെള്ളക്കിണറിലെ വീട്ടിൽ കയറി രഞ്ജിത്തിനെ വെട്ടുകയായിരുന്നു. സംഭവത്തിൽ ഏതാനും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 6 ബൈക്കുകളിലായി പ്രതികൾ രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ആലപ്പുഴയിൽ നാളെ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.